அழாதுமா, பிள்ளைங்க எத்தனை எழுத்து போடுது அழாது. പഞ്ചായത്തില് ഇതിൽ തന്നെ മാസ് ഈ എന്താണ് ആ ചിരി. കൊടുക്കണോ അവരണ്ടല്ലേ അവിടെ നിക്കുന്നേ. ஆனா சிவசாமியோட மூத்த மவனை அவன் ஆட வச்சு கொல்ல போய் தான் நரசிம்மனோட உயிர் போச்சு. நியாயமா பார்த்தா நீங்க தான் சிவசாமிக்கு நஷ்டம் ஈடு தரணும். இப்ப அவன் பிள்ளைய காப்பாத்திக்கிறதுக்காக அவனுக்கு இருக்கிற ஒரே ஒரு சொத்தை உங்களுக்கு எழுதி தாரேன்டா. உங்களுக்கும் பேச முடிக்கணும். இந்த மர்டர் பண்ணதை நான் தான் சிவசாமி ஏத்துக்கிட்டான். அதுக்கப்புறம் யாரும் அந்த பையன் சிதம்பரத்தை தொந்தரவு பண்ணக்கூடாது. அப்ப அவனை மட்டும் வந்து பஞ்சாயத்துக்கார வந்து மன்னிப்பு கேட்க சொல்லுங்க. சொத்தையும் கொடுத்து காலில் வந்து மன்னிப்பு கேட்கணும். காலில் வந்து கேஸ் எல்லாம் பண்ணிருக்கலாம். அது எப்படி அப்ப சொல்லுங்க. என் பிள்ளை யாரு காலையும் உள்ள மாட்டான். சும்மா வந்துட்டு போச்சுலப்பா. ஏயா போலீஸ் இருக்கும்போது பயில வர சொல்லுதீங்க, அப்புறம் தூக்கிட்டு போடுதுக்கா. ஏ புரியாதா, என்னடே இப்படி பேசுத, நான் அப்படிலாம் பண்ணுவேனா? நீங்க போலீஸ்கார தானே, உள்ள நம்ப சொல்லுதீங்க. அதெல்லாம் ஒண்ணு வேண்டாங்க. நாங்க சும்மா இருந்தாலும் இவனுக்கு சும்மா கிடைக்க மாட்டானோ. அவனுக்கு ஏதாவது ஒண்ணு ஆச்சுன்னா நாங்க பொறுப்பேத்துக்கிட முடியாது. சிவசாமியை கோர்ட்ல சந்தாவ சொல்லுங்க. அப்புறம் எங்க பேர்ல காட்டு பதிவு பண்ண முடியாது. அதான் தெரியுமே, யார் பேர்ல பண்ணணும்? இந்த அக்காமல சொல்லல, அவன் பேர்ல எழுதி கொடுத்து சொல்லுங்க. ആ ഒരു സ്ഥലം കൊടുക്കുന്നതിന്റെ ഒരു ഭയങ്കരമായിട്ട് തന്നെ, കാരണം അവർ അത്രയും കാലം അവിടെ നിന്നല്ലേ, അതിന്റെ ഒരു ഇമോഷൻ വല്ലാണ്ട് കാണിച്ചത്. പ്രകാശ് രാജ് കറക്റ്റ് സമയത്ത് എത്തുന്നു സിനിമയിൽ. കാരണം അവരൊന്നും പറയാണ്ട് പെട്ടെന്ന് നീ ഒന്ന് പണ്ടേ ഒന്നല്ല നമ്മൾ തോറും ഭദ്രമായ ഇടത്ത് വിട്ടിട്ട് അപ്പുറം നിന്നെ വീട്ടിൽ പറ. ഇപ്പൊ നീ പോണ്ണാ, എനിക്ക് രാത്രി എത്തിട്ട് കാലയില പോലാ. ഇല്ലമ്മ, ഇപ്പൊ പോണതാ ശരിയാ. നീർ ഒരു വാർത്ത അവൻ ചൊല്ലിട്ട് പോ, പള്ളിടുത്ത് കൊളുക്കാ പോച്ചൊല്ലി. നീർ ഇരിക്കുമ്പോതേ അടങ്ങ മാട്ടാ. പൂസാരി ഇരുന്നാ തീവാറിനെ കണ്ടു ചൊല്ലു. ഓ ഇവിടെയല്ലേ മാനുള്ളത്? അത് മറ്റേ കവർ എടുക്കാണ്ട പോയേക്കണം, അത് ഫോക്കസ് ചെയ്ത് കാണിക്കുന്നു നമ്മളെ. ഞാൻ ചെക്കൻ്റെ എപ്പോഴുള്ള പ്രശ്നം പറഞ്ഞിരിക്കില്ല അവിടുന്ന് എപ്പോഴും പോകും.
അതേ സ്ഥലത്തുണ്ട് അതാണ് അവര് വേഗം സമ്മതിച്ചത്. ഈ സ്ഥലത്തിന്റെ പഞ്ചായത്തൊക്കെ പിന്നെ വരുന്നുണ്ട് കത്തിയും കൊണ്ട് അതേ ഇതിൽ തന്നെ മാസ് ഈ പ്രായത്തില് മറ്റേ ഒരു സ്ഥലത്തല്ലേ വന്നുള്ളൂ, തിരിച്ചു വന്നില്ലല്ലോ. വന്നു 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 അതാ ഷോ ഫ്രീമത്. പിന്നെ വേഷം കിട്ടും വെട്ടി വെട്ടി തീർക്കുന്നുണ്ട് അവിടെ അല്ലേ. പെട്ടെന്ന് തീരില്ലല്ലോ സംഭവം. അതത്ര ആൾക്കാരുടെ മുന്നിൽ അത് മറ്റേ വലിയ വാളൊന്നും ഇല്ല ആളുടെ പാടത്തെ കരിയുന്നേ പോലെ. അവരുടെ അനിയനാണ് ഇനിയത് അവരത്രം ചെയ്തിട്ട് കഴുത്തല കൊടുത്തത് അവസാനം കാളാക്കി കളഞ്ഞ പോലെ നേരത്തെ കണ്ടേ അതിന്റെ രണ്ടാം ഭാഗം. ഓ അനാവശ്യമായിട്ടുള്ളൊരു സാധനം മകനെ പ്രൊട്ടക്ട് ചെയ്യണ മാക്സിമം നോക്കുന്നട്ടാ. ഓ അടുത്ത കുത്ത് കിട്ടി. ഷാള് ഇഞ്ചോട് ഇഞ്ചാണ് അപ്പത്തേക്ക് മറ്റവരും എത്തിയല്ലോ. അയിലെഴുതിച്ചൊന്ന് ആ സമയം കൊണ്ട് என்ன பார்வடிச்சிருக்காங்க பாரு கொண்டு இருப்பான்.
பிரச்சனையும் ஊர் பிரச்சனையும் ஆக கூடாதுன்னு ஆரம்பத்துல இருந்தே சொல்லிட்டு இருக்கேன். அது தெரிஞ்சுக்கோங்க. பையன் அத்தனை பேர் சேர்ந்து அடிச்சிருக்காங்க, அப்பெல்லாம் நீங்க கேக்கலீங்க. இப்ப நாங்க கேட்கறேன்னு யாருப்பா சொன்னா? இங்க பாருங்க, நீங்களும் இந்த ரெண்டு குடும்பத்தோட பிரச்சனை நினைச்சீங்கன்னா இதோட விட்டுருங்க. இல்ல இது ஊர் பிரச்சனை தான் ஆகணும் நீங்க நினைச்சீங்கன்னா நான் அதுக்கு தயாரா தான் வந்துருவேன். அப்பெல்லாம் பேசுறேன் அடி. பசுபதியோட வந்துட்டு இந்த ரெண்டு ஊர் ஜனங்களும் சேர்ந்து எடுத்த முடிவால சிவசாமி குடும்பத்துக்கும் வடகுரா குடும்பத்துக்குமான சண்டை ஊர் கலவரமா ஜாதி பிரச்சனையா ஆகாம குடும்ப சண்டையாவே முடிஞ்சது. ஓ குடும்ப சண்டை பார்த்துக்கோங்க இருக்கு. பாத்துக்கிட முடியும் அதெல்லாம் பாப்பேன். வடகுரான்னா அண்ணனை கொண்டான்னு ஊர்ல இருக்கிற எல்லாருக்கும் தெரியும். அவனை போலீஸ் ஒன்றும் செய்யல. அவனை கொலைப்படத்துக்கு நம்ம மட்டும் எதுவும் செய்ய போனோம். அப்படியே தலை தப்பு பண்ணதா இருந்தாலும் பா, நீ ஏன் பா போற? நானே போறப்பா. நீ ஜெயிலுக்கு போறதுக்கு இப்படி நடந்துச்சு. ஊர்ல இருக்கிற வயக்காடுல அந்த வடகுரம் பேர்ல தான் இருக்கு. இன்னும் 10 தலைமுறைக்கு அது போதும். இருந்தாலும் நம்ம கையில இருக்கிற 3 மரக்கா பாவப்பாடு அவன் தண்ணு ஊத்துச்சு பாரு. அது தப்பு. கொஞ்சம் ஜெயிலிட்டு போவானா? உங்க அண்ணன் உடம்பு கூட நம்ம கிடைக்க போலீஸ் கோர்ட்டும் உதவி பண்ணல. உங்க அண்ணன் செத்ததே நினைச்சு தாயும் ஒன்னையும் நாங்க ரெண்டு பேரும் சரியா பாத்துக்க விட்டோம் பாரு. அது என்ன உங்க முன்னாடி நிறைய தப்பு நடந்துச்சு, அது உனக்கு தெரிஞ்ச வகையில் நீ எதிர்த்த. ஆனா அவனோட எதுக்கிறதுக்கு இது ஒண்ணு மட்டும் வழி இல்ல. சிதம்பரா, நம்ம கிட்ட காடு இருந்தா எடுத்துக்கிடுவானுவன், ரூவா இருந்தா புடிங்கிடுவானுவன். ஆனா படிப்பு மட்டும் நம்ம கிட்ட இருந்து எடுத்துக்கவே முடியாது சிதம்பரம். நீ அவனோட எதிர்த்து ஜெயிக்கணும்னு நினைச்சீன்னா படி, நல்லா படிச்சு ஒரு அதிகாரத்துல போய் உக்கார். ஆனா அதிகாரத்துக்கு வந்த அப்புறம் அவனுங்க நமக்கு பண்றத நீ எவனுக்கும் பண்ணாமரு. பகைய வளர்க்கறத விட அதை கடக்கிறது தான் முக்கியம். ஒரே மண்ணில் பிறக்கிறோம், ஒரே மொழி பேசுறோம், இது ஒண்ணு போதாதா எல்லாரும் சேர்றதுக்கு? சரிப்பா. സൈലന്റോടുകൂടി മെസ്സേജും കൊടുത്തിട്ടുണ്ട്. പോവാണല്ലോ, മറ്റേ രീതിയിലുള്ള ഇട്ടേക്കലുണ്ട് അല്ലേ? ഒരു ആ മഴയുടെ ശബ്ദത്തിനാണ് എന്റ് ചെയ്യുന്നത്. കിട്ടില്ല കൈയടിക്കാനുണ്ട് വെട്ടിമാരൻ. ഭയങ്കര സംഭവി കളഞ്ഞിട്ടോ, അതായത് എന്തിനോട് അടുപ്പിച്ചിട്ടില്ലേ? ഭയങ്കര ഒരു നമ്മൾ അത്ര നേരം കണ്ട സംഭവം തന്നെയാണ്, പക്ഷെ എന്നാലും എന്തോ വേറൊരു ഫീൽ എന്താ എന്തായിപ്പോ അല്ലേ? ഭയങ്കര ഇമോഷണൽ ആയിട്ട് അങ്ങോട്ട് കണക്ട് ആയി കളഞ്ഞു. അതിന്റെ മുന്നേ ആ ഒരു മാസ് എലമെന്റ്സ് ഒക്കെ കൊടുക്കാൻ നോക്കി. കാരണം എന്താ വെച്ചാൽ ഇത് പക്ക ഒരു ഒരു ആർട്ട് ഫോമിൽ തന്നെ അരിക്ക് എടുക്കാൻ പറ്റില്ല. കാരണം ഇപ്പോഴത്തെ പ്രേക്ഷകർ അത് അരികിൽ ആഗ്രഹിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു മാസ് എലമെന്റ്സ് കൊണ്ടുവരാൻ നോക്കിയിരുന്നുണ്ടെങ്കിലും അവസാനം ആയപ്പോഴേക്കും എന്താ പറയാ, ആ ഒരു മോഡിലോട്ട് വന്നിട്ടും സ്റ്റിൽ നമ്മൾ അവിടെ വെറുപ്പിക്കുന്നില്ല. അതായത് വെട്ടിമാരൻ എന്താ ചെയ്ത വെച്ചാൽ, എത്ര മാസ് എലമെന്റ് ചേർത്താലും സിനിമയുടെ ഭംഗി കളയാണ്ടാണ് ചേർക്കുന്നത്. ഭയങ്കര ഭംഗി എന്ന് പറയല്ലേ, ഭംഗി ഇങ്ങനെ കൂട്ടിക്കൂട്ടി ഓരോ സീനിന്റെ ഭംഗി എത്രത്തോളം കൂട്ടാം അത്രത്തോളം കൂട്ടുന്നു. അത് വിഷ്വലില് മാത്രല്ല, ഡയലോഗ്സിലായാലും പെർഫോമൻസിലായാലും എല്ലാം കൊണ്ടും മാക്സിമം ഭംഗി കൊണ്ടുവരാൻ നോക്കുക. അതിന് കറക്റ്റ് ആയിട്ട് ജയ് പ്രകാശ് എന്ന് പറഞ്ഞ ഒരു മ്യൂസിക് ഡയറക്ടർ കൂടെ ഉള്ളതുകൊണ്ട് തന്നെ കറക്റ്റ് ചേരുന്ന സ്ഥലത്ത് ഓരോ മ്യൂസിക്കും കൊടുത്ത് ഇവരുടെ ഒക്കെ പെർഫോമൻസിന്റെ കൂടെ ആകുമ്പോൾ പിന്നെ പറയാം എന്താണെന്നുണ്ടെങ്കിലും നല്ലൊരു മെസ്സേജും കൊടുത്തു. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ കുറെ പ്രശ്നത്തിന് കാരണം അത് തന്നെയാണ്. അതായത് അവർക്ക് ആ ഒരു എഡ്യൂക്കേഷന്റെ ആ ഒരു കുറവ് പലയിടത്തും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ഡയലോഗ് അവിടെ പറയുന്നത് നല്ലോണം പോയി പഠിക്കി. പക്ഷേ ഇനി നല്ല ഉദ്യോഗമൊക്കെ വാങ്ങിക്കഴിയുമ്പോ ഇതുപോലെ ബിഹേവ് ചെയ്യരുത്. അധികം അതായത് ആ ഒരു പവർ സംഭവമാണ് മെയിൻ ആയിട്ട് പറയുന്നത്. പവർ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം സാധിക്കൂ എന്നുള്ളൊരു സംഭവമാണ്. കാരണം അതാണ് റിയാലിറ്റി എന്നുള്ള സംഭവം. അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അതാണ് റിയാലിറ്റി, അതാണ്
വെട്ടിമാര് ശരിക്കും സാധനങ്ങളൊക്കെ ആൾക്കാർക്ക് എടുത്ത് കൊണ്ടുപോകാൻ പറ്റും. പക്ഷെ ഈ സംഭവം കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ ഒരിക്കലും. നമ്മളത് നേടിക്കഴിഞ്ഞാൽ നേടി തന്നെയല്ലേ ആ ഒരു സംഭവം പുള്ളിയായിട്ട്. അതായത് നമ്മളറിയില്ലേ, ഒരു കിടിലും പടത്തിന്റെ അകത്ത് എല്ലാ സാധനങ്ങളും കൊണ്ടുവന്നു, അതിന്റെ കൂടെ ഒരു എൻഡിൽ ഒരു മെസ്സേജും, പിന്നെ ധനുഷിന്റെ അവസാനത്തെ ആ ചിരിയിലെല്ലാം ഉണ്ട്. ആ ഒരു ചിരിയില് പ്യൂരിഫിക്കേഷനും കൂടിയാണ് ധനുഷ് എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ. ധനുഷിന്റെ ആ ഒരു ക്യാരക്ടർ ഒരു പ്യൂരിഫിക്കേഷൻ ആണ് ശരിക്കും ആ ഒരു ജയിലോട്ട് പോവാന്നുള്ളത്. കാരണം ഇനി വരുന്ന ഇനി കംബാക്ക് വരുമ്പോ ജയിലിൽ നിന്ന് വരുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ പുള്ളിക്ക് ആ ഒരു സംഭവം വേറെ ജീവിക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം കൊറേ അധികം ആളുകളെ വെട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു സംഭവം അവിടെ തീർന്നു കിട്ടും. എനിക്ക് തോന്നുന്നു ആ ഒരു സെൽഫ് സംഭവത്തിനും കൂടിയിട്ടാണെന്ന് തോന്നുന്നത് ആൾ ആ ഒരു ജയിൽ ഏറ്റെടുത്തതും അല്ലെ. അല്ലെങ്കിൽ വേണമെങ്കിൽ ആ ഒരു ക്യാരക്ടറിനെ എല്ലാവരും അവിടെ നിന്നിരുന്നിച്ചാൽ എല്ലാവരും തീർക്കാനായിട്ട് പറ്റും. പക്ഷെ ആ ഒരു സംഭവം നല്ല രീതിയിൽ തന്നെ എൻഡിൽ കാണിക്കുകയും ചെയ്തു. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഫ്രെയിമും അവസാനത്തെ ഫ്രെയിമും ഒരു രക്ഷയില്ല. മഴയുടെ സൗണ്ട്, അത് ആ ഒരു അധികം വേറെ മ്യൂസിക് ഇടാണ്ട് ആ മഴയുടെ സൗണ്ടിൽ തന്നെ ആ ഫ്രെയിമും കൂടി കാണിച്ചപ്പോൾ പൊളിച്ചടക്കി. നമ്മളറിയില്ലേ എൻഡിൽ സാറ്റിസ്ഫൈ ചെയ്തിട്ട് എൻഡ് അല്ല, അങ്ങനെയല്ലേ കംപ്ലീറ്റ് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ഒരു എൻഡാണ് ആ ഇതിന് കൈയടിയാണ് വെട്ടിമാര്. ഡെഫിനറ്റ്ലി, കാരണം ഇതിനകത്ത് കുറെ അധികം സീൻസ് ഒക്കെ, കാരണം ഇതിനകത്ത് ആ ഒരു പ്രത്യേകിച്ച് ആ ഒരു ബിഗിനിങ് ഒരു സീൻ കണ്ടു കഴിയുന്ന സമയത്ത് പല ആളുകൾക്കും അത് എത്രത്തോളം ഡൈജസ്റ്റ് ആയി ഇരിക്കില്ല. കാരണം വെച്ചാൽ അത് സീനിന്റെ ഭംഗിയോണ്ടാണ്, അതാണ് സംഭവം. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും നോർമലി അങ്ങനെ നമ്മൾ കുറെ അധികം പടങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇത് കാണിച്ചിരിക്കുന്ന ഇന്റൻസിറ്റി വേറൊരു ഫീലാണ്. അത് ആ ഒരു സിറ്റുവേഷൻ നമുക്ക് തന്നൊരു ഫീല് വേറൊരു സംഭവം. അതായത് ഇന്റൻസിറ്റി എന്ന് പറയുന്നത് ഒരിക്കലും വയലൻസ് കാണിച്ചോണ്ടല്ല, അതിൽ വരുന്ന ഒരു ഇമോഷൻ ഉണ്ടല്ലോ, ആ ഇമോഷനിലൂടെയാണ് നമ്മൾ ഇന്റൻസിറ്റി കൂടുതൽ. ആ ഒരു ഇമോഷൻ നമ്മൾക്ക് എപ്പോഴും ഉണ്ടാവും ത്രൂ ഔട്ട് ദ മൂവി. നമ്മൾ ആ ഒരു ഇമോഷനിൽ തന്നെ ആയിരിക്കും ഉണ്ടായിരിക്കുന്ന ആ ഒരു ഫാമിലി എത്രയും ഗോൺ ത്രൂ ചെയ്യുന്നത്. പിന്നെ പ്രത്യേകിച്ച് ആ ഒരു അസുരഭാവം നമ്മളെ കാണിക്കുന്ന സമയത്തും ഇത്രത്തോളം ഭയങ്കരനായിട്ടുള്ള അദ്ദേഹമാണോ ഇപ്പൊ മിണ്ടാതിരിക്കുന്നത്. കാരണം അത്രത്തോളം അങ്ങേർക്ക് എന്താ പറയാ പവർ ഉണ്ട്, ഫിസിക്കൽ പവർ ഉണ്ട്, അല്ലെങ്കിൽ ധൈര്യം ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോഴത്തെ കാലത്ത് അത് മാത്രം പോരാ. അതാണ് അതും കൂടിയാണ് നമ്മളെ കാണിക്കാൻ നോക്കിയത്. അത് ശരിക്കും വലിയൊരു മെസ്സേജ് തന്നെയാണ് അദ്ദേഹം പറയാൻ നോക്കിയത്. പിന്നെ അതിനുശേഷം വരുന്ന ഓരോരോ സീനാണെന്നുണ്ടെങ്കിൽ എടുത്തു നോക്കുന്ന സമയത്ത് നമുക്കും തോന്നും ചില സ്ഥലത്ത് ഓക്കെ കുഴപ്പമില്ല പ്രതികരിക്കേണ്ട, കാരണം ഇനിയും പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും ദോഷങ്ങളെ ഉണ്ടാവുള്ളൂ. അതന്നെയല്ലേ പറഞ്ഞത്, ഓൾറെഡി ഒരു കുടുംബം നഷ്ടപ്പെട്ടാണ് ആള് പുതിയൊരു ലൈഫ് തുടങ്ങിയ മഞ്ജുവിനെ കണ്ടതിന് ശേഷം. എഗെയിൻ ഒരു കുടുംബം ഇങ്ങനെ ഡെവലപ്പായി വന്നിട്ട് ആ കുടുംബം എഗെയിൻ നഷ്ടപ്പെടുന്ന കാണുമ്പോൾ എന്തായിരിക്കും, അതിന് താല്പര്യം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് കുറേ സ്ഥലത്ത് പ്രതികരിക്കാണ്ട് ഇങ്ങനെ ആ ഒരു ക്യാരക്ടർ ഇരിക്കുന്ന കാണിച്ചത്, പിന്നീടും ദ്രോഹിക്കുന്നുണ്ടപ്പോ പ്രതികരിച്ചു തുടങ്ങി. പിന്നെ അവസാനത്തെ ആ ഒരു സീനും അത് ഡെഫിനറ്റ്ലി അത് മസ്റ്റ് സാധനമാണ്. അത് ആ സമയത്ത് നമുക്ക് ശരിക്കും ആ ക്യാരക്ടർ നമ്മളായി പോകട്ടെ ശരിക്കും അല്ലേ, അസുരൻ ആ ക്യാരക്ടറിന്റെ കൂടെ ആയി പോകും, നമ്മളത് അങ്ങനെ ചെയ്യണം. കാരണം ആ ഒരു ചെറിയ കുട്ടിയാണ്, 16 വയസ്സേ ഉള്ളു, ഇത്രയും വലിയൊരു കവലയിൽ വെച്ചിട്ട് ഇത്ര അടിക്കുന്നത് ആരും നോക്കാണ്ട് ആ സമയത്ത് എന്തായാലും പ്രതികരിക്കാൻ തോന്നുന്നല്ലോ. എന്തായാലും പൊളി എൻഡിങ്, ഒരു രക്ഷയില്ലാണ്ട് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് നമ്മൾ അസുരൻ മൂവി. ഞാൻ പേഴ്സണലി വിചാരിച്ചില്ല എനിക്ക് എന്താ പറയാ ഇതിന്റെ മൂവി സീൻസ് റിയാക്ട് ചെയ്യാൻ പറ്റുന്നുള്ളത്. കാരണം ഏകദേശം ഞാനത് ഇൻ ബിറ്റ്വീൻ നമ്മൾ 1-2 ദിവസം ഒക്കെ ബ്രേക്ക് എടുക്കാനുള്ള കാരണം ഞാൻ തന്നെയാണ്, ജെക്കെ അല്ല, ഞാൻ തന്നെ അതിന് കാരണം 1-2 ദിവസം ഡിലേ ഒക്കെ ആവാനായിട്ട്. കാരണം എനിക്ക് പ്രത്യേകിച്ച് ആ ഒരു സീൻസ് കണ്ടു കഴിഞ്ഞപ്പോഴാണെങ്കിൽ കുറച്ച് നേരത്തേക്ക് അതിലുണ്ടായിരുന്നു. പിന്നെ എനിക്ക് അസുരൻ ശരിക്കും പേടിയായി എടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അതായത് എന്താ റിയാക്ഷൻ ചെയ്യുന്ന സമയത്ത് മറ്റേ തെന്നാലി മറ്റതൊക്കെ ഗജയൊക്കെ കഴിയും, പക്ഷെ അസുരം വരുന്ന സമയത്ത് എൻ്റെ ഇങ്ങനെ ടക് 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 ഭയങ്കര ഒരു ബീറ്റ് ഫീൽ എനിക്ക് അടിക്കും. അത് മാത്രമല്ല വിറവലി ചെറുതായിട്ടൊക്കെ വരും. അപ്പൊ എനിക്ക് ഓക്കെ എന്ത് കുഴപ്പമില്ല, ഞാൻ പറഞ്ഞായിരുന്നു അതായത് ഇനി എന്തെങ്കിലും അങ്ങനെ സീൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഇരിക്കില്ല, ഞാൻ ചിലപ്പോഴും പറഞ്ഞു അങ്ങനെ എന്തെങ്കിലും തോന്നുകയാണെന്നുണ്ടെങ്കിൽ അപ്പൊ എണീച്ചു പോയിക്കോ, ബാക്കി പടം ഞാൻ വേണമെങ്കിൽ കംപ്ലീറ്റ് ചെയ്യാം. കാരണം അങ്ങനെ രീതിയിൽ ചെയ്യാൻ എനിക്ക് ഭയങ്കര പേഴ്സണൽ ആയിട്ട് എനിക്കൊരു മറ്റേതും ഉണ്ടായിരുന്നു. അതായത് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ശരിക്കും ആ മൂവിനോട് കാണിക്കുന്ന ഒരു ഡിസ്റെസ്പെക്ട് പോലെ എനിക്ക് ഫീൽ ചെയ്യും. അത് മാത്രമല്ല ആ ഒരു ഡയറക്ടറിന്റെ ആ ഒരു ക്രിയേഷൻ, ബിക്കോസ് ഞാൻ എപ്പോഴാണ് വിചാരിച്ചത് ഞാൻ മൂവി കാണുന്ന സമയത്ത് ഇത് ക്രിയേറ്റഡ് സംഭവമാണ്, ഇതൊരിക്കലും ഒറിജിനൽ സംഭവമല്ല. പക്ഷെ നമ്മൾ എത്ര അങ്ങനെയൊക്കെ പറയാൻ നോക്കിയാലല്ലേ ആ സീനിന്റെ ഇന്റൻസിറ്റി വന്നിട്ട് നമുക്ക് ഭയങ്കരമായിട്ട് കേറും വല്ലാണ്ട്. അതാണ് ആക്ച്വലി സത്യമായ കാര്യം എന്ന് വെച്ചാൽ ഇതിലൊക്കെ ഒറിജിനൽ ആയിട്ട് നടന്ന കഥയും കൂടിയാണെന്ന് പറയുന്നത്. അത് പല പല ചിന്തിച്ചിതറി ഇതൊരു നോവലിനെ ബേസ്ഡ് ആണ് എന്നാണ് നമുക്ക് കമന്റ് വന്നിട്ടുണ്ടായിരുന്നത്. ആൻഡ് അത് കൂടാതെ തന്നെ പല പല ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്, പ്രത്യേകിച്ച് ആ ഒരു ബേണിംഗ് കാസ്റ്റ് ഇഷ്യൂസ് ഒക്കെ, കാസ്റ്റ് ഇഷ്യൂസ് ചെരുപ്പിന്റെ ആ ഒരു സംഭവം അതൊക്കെ കറക്റ്റ് ആയിട്ട് ഉള്ള തന്നെയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഓൾറെഡി നടന്നിട്ടുള്ളതാണ് കുറെ കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ നമ്മൾക്ക് അതിനെ പറ്റിയിട്ടൊന്നും അവയറല്ല. പക്ഷേ ഒബിയസ്ലി
എന്താ പറയാ ഡയറക്ടേഴ്സ് പലപ്പോഴും ഉപയോഗിക്കുന്ന കാര്യങ്ങളൊക്കെ അവരുടെ ലൈഫിലും അവരുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുടെ ലൈഫിലും നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ പലപ്പോഴും ചിത്രീകരിക്കാൻ അത് അങ്ങനെ ചിത്രീകരിക്കുമ്പോഴാണ് ആ മൂവിക്ക് ഭയങ്കര ഒരു പെർഫെക്ഷനും വരാറുള്ളത്. പല ഡയറക്ടേഴ്സും ഷെയർ ചെയ്യുന്ന സമയത്താണ് നമ്മൾ അറിയുന്നത് ഇതൊക്കെ നടന്ന കാര്യങ്ങളാണ്. പക്ഷേ ഒന്ന് രണ്ട് സ്ഥലത്ത് നടന്ന കാര്യങ്ങൾ എല്ലാം കൂടി ഒരുമിച്ച് ഒരിടത്ത് കൊണ്ടുവന്നിരിക്കുന്ന രീതി. പക്ഷെ നല്ല ഗ്രേറ്റ് ഗംഭീരം അതാണ് വെട്രി മരം. പ്രത്യേകിച്ച് അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു വിരലിലുണ്ടാവുന്ന മൂവീസാണ് എനിക്ക് കൗണ്ട് ചെയ്യാനറിയില്ല. ഏകദേശം നമ്മൾ കേൾക്കുമ്പോൾ എപ്പോഴും പക്ഷെ അദ്ദേഹത്തിന്റെ പേരുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും. പക്ഷെ അദ്ദേഹം ഒരു 100+ മൂവീസ് ചെയ്ത ഒരു എഫക്റ്റ് ആണ്. അതായത് എന്റെ അറിവിലാണ്, എനിക്ക് അറിയില്ല. പക്ഷെ ഞാൻ കേട്ടിരിക്കുന്നത് അദ്ദേഹത്തിന്റെ മൂവീസ്, പക്ഷെ എല്ലാ മൂവീസിനും ശരിക്കും ഒരു 100 മൂവീസിന്റെ എഫക്റ്റ് ആണ്. അത്രയും നാളായിട്ട് ഇദ്ദേഹം ഈ ഒരു മൂവി ഇൻഡസ്ട്രിയിൽ ഉണ്ട്. കാരണം അദ്ദേഹത്തിന്റെ ഫോൺ ഞാൻ റീസെന്റ് കണ്ടത് ചെറുപ്പക്കാരനാണ്. വെട്രിമാരൻ എന്നൊക്കെ കേൾക്കുമ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് എന്താ പറയാ പഴയ നമ്മുടെ ഡയറക്ടേഴ്സ് അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചു. ഞങ്ങളുള്ള ആള് കാണായിട്ട് അപ്പൊ അത്രയും പ്രായമായിട്ടില്ല ആൾക്ക്. അപ്പൊ ആ ഒരു ലൈഫിൽ തന്നെ ഇത്രയും അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്നു വെച്ചിട്ടുണ്ടെങ്കിലും എന്റെ മോനെ, അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് കൊണ്ടാവാം, അദ്ദേഹം കുറെ കഥകൾ കേൾക്കുന്ന ആളായിരിക്കാം. എത്ര പറഞ്ഞാലും ആ ഒരു ഡയറക്ടറിനെ പറ്റിയിട്ട് പറയാം. നമ്മൾ പറയുന്നത് വെട്രിമാരനെ കുറിച്ച് നമ്മൾ പറയണമെന്നുണ്ടെങ്കിൽ വേറെ തന്നെ ഒരു വീഡിയോ ചെയ്യേണ്ടി വരും. കാരണം അങ്ങനെയുണ്ട് പറയാൻ വേണ്ടി. ആകെ നീ ഇപ്പൊ രണ്ടു പടം കണ്ടല്ലേ, രണ്ടു പടം കണ്ട് ഞാൻ മൂന്ന് പടേ വെട്രിമാരനെ കണ്ടിട്ടുള്ളൂ. ഈ മൂന്ന് പടത്തു നിന്നും കിട്ടിയ എഫക്ട് എന്ന് പറയുന്നത് വേറെ ലെവലാണ്. അപ്പൊ എന്തായാലും നമുക്ക് അത് വേണമെങ്കിൽ പറയാൻ നോക്കാം. അടുത്തത് അവരോട് പറയുന്നുണ്ട് വെട്രിമാരന്റെ പടം തന്നെ നെക്സ്റ്റ് ചെയ്യാൻ വേണ്ടി. ഇപ്പൊ നമ്മൾ ചെയ്യില്ല, അടുത്ത് തന്നെ പിന്നീട് എപ്പോഴെങ്കിലും നമ്മൾ വരും. നമ്മളറിയില്ലേ ബാക്ക് ടു ബാക്ക് ആ ഒരു ജോണർ തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോ നമുക്കും അത് തന്നെയാവും. അപ്പൊ അതുകൊണ്ട് നമ്മള് നെക്സ്റ്റ് ഒരു ഡിഫറെന്റ് ജോണർ ആയിരിക്കും വരുന്നത്. പക്ഷേ ആ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ആക്ടേഴ്സിന്റെ നമ്മൾ ചെയ്യുന്നുണ്ട് 1x1 ആയിട്ട്. ഇപ്പോ ധനുഷിന്റെ ആണെന്നുണ്ടെങ്കിലും കമൽ സാറിന്റെ ഒക്കെ ആണെങ്കിലും നമ്മൾ കുറെ ചെയ്തു, രണ്ട് മൂവി അടുപ്പിച്ചു ചെയ്തു. അപ്പൊ മറ്റേ ആക്ടേഴ്സിന്റെ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പൊ നെക്സ്റ്റ് ആക്ടറിന്റെ വരുന്ന സമയത്ത് ഒബ്വിയസ്ലി നമ്മളത് പോളിലിടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വോട്ട് അവിടെ കൊടുക്കുക, അതിന്റെ ബേസിലായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. പിന്നെ എന്തെങ്കിലും കോപ്പി റൈറ്റ് റെസ്ട്രിക്ഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് വഴി അറിയിക്കുന്നതാണ്. അത്രയേ ഉള്ളൂ. Bye-bye.